ലക്ഷ്മി വർക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വാൽവ് റേഡിയോ, അതിൻ്റെ കവറ് ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കവറ്. അതിൻ്റെ അകത്തത്തെ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി, കാരണം ഇതൊന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ട് പുതിയ ബോർഡ് വയ്ക്കാനാണ്. ഇതാണ് ഇതിൻ്റെ ഡയല്. ഇത് എല്ലാം തുള പോലെ ഉണ്ടായിരുന്നു. ഈ പെയിൻ്റൊക്കെ പോയിട്ട് അത് ഞാൻ കൂടുതൽ പെയിൻറ്റ് വെച്ച് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ടച്ചപ്പ് ചെയ്ത് പുറത്തോട്ട് വെട്ടം വരാത്ത രീതിക്കാക്കി. ഫിലിപ്സ് എന്നുള്ള എംബ്ലം ഒന്നും മാഞ്ഞിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. ഇതേണ്ട ഇങ്ങനെ ഫിറ്റ് ചെയ്യണം. ഇത് ഫിറ്റ് ചെയ്ത ശേഷം വേണം അപ്പുറത്ത് അതിൻ്റെ ആംപ്ലിഫയറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. പുതിയ ആംപ്ലിഫയറും ബോർഡും എല്ലാം വെച്ച് ഈ രണ്ട് സൈഡിലും സ്പീക്കർ വയ്ക്കും. ആ സ്പീക്കർ ഞാൻ മേടിച്ചിരുന്നു, അത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഊഫർ. ഇത് നല്ല പേപ്പർ കോണാണ്, റബ്ബർ ചുറ്റുമുണ്ട്. പിന്നെ ഇത് സാംകോൺ എന്നൊരു കമ്പനിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 2023 ജനുവരി മാസം. ഇതിൻ്റെ ചട്ടയൊക്കെ നല്ല ബലമുള്ള ചട്ടയാണ്. ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല ഇമ്പവും ബാസും കാണും. നല്ല ആംപ്ലിഫയറാണ് വയ്ക്കുന്നത്. റേഡിയോ ബോർഡും നല്ല റേഡിയോ ബോർഡാണ് വയ്ക്കുന്നത്. ഇതാണത്. അപ്പോൾ ഇതിൻ്റെ അകത്തിരുന്ന സ്പീക്കർ വളരെ ദ്രവിച്ചു പോയതാണ്. ഇത് വയ്ക്കാൻ പറ്റില്ല. ഇത് പുതിയ അതിൻ്റെ പേപ്പർ കോണൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് ഇത് ഞങ്ങൾ മാറ്റിയിട്ട് പുതിയ ഊഫർ വെച്ച് സെറ്റ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം.